ഇത് 2017 ടാറ്റ സൂപ്പർ ഏസ് മിൻ്റാണ്. ഇത് 89,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർ. വേറെ അപാകതകളായിട്ടൊന്നുമില്ല. ഇതിന് അപാകമല്ല. ഇതിൻ്റെ അപാകത ഈ തടമാണ്. ബോഡിക്കകത്തുള്ള തടം എല്ലാം ഉണ്ടെന്നാണ് ചോദ്യം വരും. അതൊക്കെ പക്കയാണ്. ചേസൊക്കെ വൃത്തിയായിട്ടിരിക്കുക ചേസ്. ഇത് 2014 മാക്സിമോ കവറിംഗ് ബോഡി, മാക്സിമോ പ്ലസ് കവറിംഗ് ബോഡിയാണേ. എത്ര കിലോമീറ്ററാണ്? ഇൻഷുറൻസ് പുതിയത്, ടാക്സ് പുതിയത്, ടെസ്റ്റ് പുതിയത്. അടുത്ത ഇത് 2011 മാക്സിമോ, മഹീന്ദ്ര മാക്സിമോ. ഇൻഷുറൻസ് പുതിയത്, ടെസ്റ്റ് പുതിയത്. വണ്ടി സെക്കൻഡ് ഓണറാണ്. 2012 ടാറ്റ ഏസ് സിപ്പാണ്. ഇത് 86,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഹായ് ഫ്രണ്ട്സ്, സനുവാണ്. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കൊല്ലമാണ്. കൊല്ലം വിട്ടിട്ടില്ല. അപ്പോൾ കൊല്ലത്ത് മേവറം എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ഈ മേവറം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുപാട് വീഡിയോകൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഞാൻ ഇവിടെ പറ്റി കിടക്കണമെന്ന് വിചാരിക്കരുത്. ഇവിടെ അത്യാവശ്യം നല്ല ഷോപ്പുകളുണ്ട്, ഒരുപാട് ഷോപ്പുകളുണ്ട്. അതുകൊണ്ടാണ് ഈ മേവറത്തെ ഒരുപാട് വീഡിയോ കൊല്ലം ചെയ്യുമ്പോൾ നമ്മൾ ചെയ്തു പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കാറോ ബൈക്കോ അങ്ങനെയുള്ള പരിപാടിയായിട്ടൊന്നുമില്ല. അതായത് നമ്മളെ ബാക്കിൽ കിടക്കുന്നത് കണ്ടോ, ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. കാരണം ഇത്തരത്തിലുള്ള ഒരു ആപ്പ് ഇല്ല, അല്ലെങ്കിൽ ചെറിയ വണ്ടികളില്ല എന്നുള്ളത് കൊണ്ട് മാത്രം നമുക്കത് ചെറിയൊരു ബിസിനസ് തുടങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പ്രതീക്ഷിക്കുന്ന ചെറിയ ബിസിനസ്സിന് പുതിയ വണ്ടി എടുത്ത് ഒരു ബിസിനസ് ചെയ്യാനുള്ളൊരു സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തവർക്ക് ചെറിയ എമൗണ്ടിൽ ചെറിയ വണ്ടികൾ കിട്ടിയാൽ നല്ലപോലെ ഒരു ചെറിയ ബിസിനസ് തുടങ്ങാം എന്ന് ചിന്തിക്കുന്ന എല്ലാത്തരം പ്രേക്ഷകർക്കും യൂസ്ഫുൾ ആവുന്ന നല്ലൊരു വീഡിയോ ആണ്. അത്യാവശ്യം നല്ല വണ്ടികളാണ് എൻ്റെ കിടക്കുന്നത്. കുറഞ്ഞ ലെവലിലും ഉണ്ട്, അത്യാവശ്യം നല്ല ലെവലിലുള്ള വണ്ടികൾ കിടപ്പുണ്ട്. ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടികളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വരാം. അപ്പോൾ നമ്മളെ വണ്ടികളുടെ വില വിവരവും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമ്മളെ ഇവിടുത്തെ ഓണർ ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന് പരിചയപ്പെടാം. എങ്ങനെയാണ്, പേരെങ്ങനെയാണ്? എൻ്റെ പേര് ലത്തീഫ് എന്നാണ്. ലത്തീഫ്. അതെ. നമ്മളിവിടെ ഇപ്പോൾ ഈ ഷോപ്പ് കറക്റ്റ് എവിടെയാണെന്നുള്ളതെന്ന് പറഞ്ഞു. ഇത് കൊല്ലം മേവറം ബൈപ്പാസിൽ മെഡിസിറ്റി ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ്. ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്ന വണ്ടികൾ ഏകദേശം എത്ര രൂപയ്ക്കകത്തൊക്കെ വരുന്ന വണ്ടികളായിരിക്കും? ഈ കാറുണ്ടോ കാണിക്കാൻ? ഇതുകൊണ്ട് കാണിക്കും. സ്റ്റാർട്ടിങ് നമ്മുടെ 55 രൂപ വരെയുള്ള വണ്ടികൾ, 50 രൂപ വരെയുള്ള വണ്ടികളുണ്ട്. ഇപ്പം നിലവിൽ കിടപ്പുണ്ട്. 50 മുകളിലോട്ടുണ്ട്. ഓക്കെ. അപ്പം വണ്ടികളും വണ്ടികളുടെ ക്വാളിറ്റി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് 2015 വണ്ടി. ക്രെറ്റ ഡീസൽ SX 1,50,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർ. സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എല്ലാം കറക്റ്റ് കമ്പനി സർവീസ് വണ്ടിയാണ്. സെക്കൻഡ് ഓണറാണ്. റീപ്ലേസ്മെന്റ്സ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെന്റും ഇല്ല. സെക്കൻഡ് ഓണർ, കമ്പനി സർവീസ്. 2 ടയർ ഇപ്പോൾ പുതിയത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഫ്രണ്ടിൽ 2 പുതിയ ടയറുണ്ട്, ബാക്കിൽ 2 ഹാഫ് ടയറുണ്ട്. എത്ര ചോദ്യം എങ്ങനെ? ഇതിൻ്റെ വില 7,20,000 രൂപയാണ് ഇതിൻ്റെ വില. നെഗോസിയേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടോ? നമുക്ക് ഫൈനൽ പ്രൈസ് പറയാം. 7 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. 7 ലക്ഷം രൂപ കൊടുക്കാവുന്ന വില. ഫൈനലാണത്? അതെ, ഫൈനൽ പ്രൈസ്. ഇനി ഒരു സംസാരമില്ല. നമുക്ക് അങ്ങനെയുള്ള പരിപാടിയില്ല. 1, 2, 3 ആണ്. ഓക്കെ. വേറെ അപാകതകളും കാര്യങ്ങളൊന്നും ഇല്ല. റീപെയിന്റിങ്ങോ അങ്ങനെ വല്ലതും കയറിയിട്ടുണ്ടോ? ടച്ച് ചെയ്തിട്ടുണ്ട്. ബമ്പർ കോർണറും അവിടെ ടച്ച് ചെയ്തിട്ടുണ്ട്. അല്ല, റീപ്ലേസ്മെന്റ്സ് ഒന്നുമില്ല. ഇത് 2011 ആപ്പ് കവറിംഗ് ബോഡിയാണ്. ഈ അടുത്ത മാസം ലാസ്റ്റ് വരെ പേപ്പറൊക്കെ കിടപ്പുണ്ട്. അത്യാവശ്യം ടയേഴ്സൊക്കെ കൊള്ളാം, ബോഡിയും കൊള്ളാം. ഇതിൻ്റെ വില 5 രൂപയാണ് വില. 50 രൂപയ്ക്ക് കൊടുക്കാം. ഇതാണ് 50 രൂപയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞ വണ്ടി അല്ലേ? അതെ, കവറിംഗ് ബോഡിയാണ്. ഇത് നമ്മൾ വൃത്തിയാക്കിയല്ലേ കൊടുക്കൂ? റോഡിൻ്റെ വർക്ക് കിടക്കുന്നുണ്ട്. ഭയങ്കര പൊടിയും. കഴുകിയിട്ടാലും അരമണിക്കൂർ വീണ്ടും ഈ കണ്ടീഷൻ ആവും. അത് പണി നടക്കുകയല്ലേ? അപ്പോൾ അത് വൃത്തിയാക്കി കൊടുക്കാം. ടയറൊക്കെ അത്യാവശ്യം നല്ല ടയർ അല്ലേ? അത്യാവശ്യം കുഴപ്പമില്ല ടയറൊന്നും. ഇത് ലോൺ സൗകര്യം കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്ക് ലോൺ കിട്ടത്തില്ല. ഏത് വർഷം തൊട്ടാണ് നമുക്ക് ലോൺ കയറുന്നത്? നമുക്ക് കിട്ടും. 2008 മുതലുള്ള വണ്ടികൾക്ക് ഇപ്പോൾ ലോൺ കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർ ഈ വണ്ടിക്ക് ലോൺ കൊടുക്കുമെന്ന് തോന്നുന്നില്ല. ഇത് 2013 മാക്സിമോ പ്ലസ് ആണ്. ഇത് പേപ്പേഴ്സൊക്കെ 6 മാസം ഉണ്ട്. അത്യാവശ്യം ടയേഴ്സൊക്കെ കൊള്ളാം. സർവീസും കാര്യമൊക്കെ കഴിഞ്ഞ ഇടയ്ക്കാണോ? സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ സർവീസൊക്കെ ചെയ്തു. ഇതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ഇനി എത്ര ആളും കൂടി ഉണ്ട്? 6 മാസം ഈ പേപ്പറിലും ഉണ്ട്. 6 മാസം. വേറെ കുഴപ്പമില്ല. വേറെ എന്തെങ്കിലും അപാകതകളായിട്ട് എന്തെങ്കിലും? ഇതിനകത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ കൊമേഴ്സ്യൽ വെഹിക്കിളിന് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. എത്ര ചോദിക്കുന്നത്? ഇതിന്റെ വില 1,80,000 രൂപയാണ് വില. നമുക്ക് എത്ര രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം? ഇതിന് ഒരു 40 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. 40. ബാക്കി ഫിനാൻസ് കിട്ടും. എത്ര വർഷം വരെ?
3 വർഷം വരെ. 3 വർഷം വരെ പീരീഡ് ആണോ? ഓക്കെ. 3 വർഷം വരെ കിട്ടും. ഇത് 2017 സൂപ്പർ ഏസ് മിൻ്റാണ്. കിലോമീറ്റർ ലോ കിലോമീറ്ററാണിത്. 36,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജനുവൻ കിലോമീറ്ററാണ്. ലോ കിലോമീറ്ററാണ്. സെക്കൻഡ് ഓണർ. 3 സൈഡ് ഓപ്പൺ ആണ്. ഈ വണ്ടി മറ്റേനേക്കാളും നല്ല ക്വാളിറ്റി. പേപ്പറെല്ലാം പുതിയതാണ്. ഇപ്പോൾ ടെസ്റ്റ് ചെയ്തു, ഇൻഷുറൻസ് എടുത്തു, എല്ലാം പുതിയതാണ്. കിലോമീറ്റർ കുറച്ച് ഓടിയതുകൊണ്ട് തന്നെ വണ്ടി നല്ല ക്വാളിറ്റി ആയിട്ട് നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇതിൻ്റെ വില 3,10,000 രൂപയാണ് ചോദിക്കുന്നത്. 3 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ്. ഫൈനൽ പ്രൈസ്. ഇത് 2020 12-ാം മാസം ഇൻട്രാ V30 AC ആണ്. ഇത് 36,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി ടയർ. സ്റ്റെപ്പിന് ഇതുവരെ ഇറക്കി ഇട്ടിട്ടില്ല. ഇൻഷുറൻസ് പുതിയത്. ടെസ്റ്റ് 2025 6-ാം മാസം വരെ ടെസ്റ്റ് കിടപ്പുണ്ട്. ഇതിൻ്റെ വില 5,50,000 രൂപയാണ് ഇതിൻ്റെ വില. 5,50,000. സിംഗിൾ ഓണർ. 3 സൈഡ് ഓപ്പൺ ആണ്. കമ്പനി ടയേഴ്സാണ്. സ്റ്റെപ്പിനി ഇറക്കിയിട്ടില്ല ഇതുവരെ. ഉപയോഗിച്ചിട്ടില്ലേ? സ്റ്റെപ്പിനി എടുത്തിട്ടേ ഇല്ല. അങ്ങനെ. ഏതാ ഈ വണ്ടിക്ക്? 5,15 ലക്ഷം രൂപ. 5,15 ലക്ഷം രൂപ വണ്ടി. ഓക്കെ. അടുത്ത ഇത് 2011 മാക്സിമോ. മഹീന്ദ്ര മാക്സിമോ. ഇൻഷുറൻസ് പുതിയത്. ടെസ്റ്റ് പുതിയത്. വണ്ടി സെക്കൻഡ് ഓണറാണ്. റീപ്ലേസ്മെന്റ് അതില്ലല്ലോ പരിപാടി. റീപ്ലേസ്മെന്റ് പരിപാടി ഇതിനകത്ത് ഇങ്ങനെയുള്ള കാര്യമൊന്നുമില്ല. ഗുഡ്സ് വെഹിക്കിളിന് അത്ര കാര്യമൊക്കെ നല്ല ടയറാണ്. അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര ചോദിക്കുന്നത്? ഇതിന് 1,25,000 രൂപ. ഇത് 2014 മാക്സിമോ കവറിംഗ് ബോഡി. മാക്സിമോ പ്ലസ് കവറിംഗ് ബോഡിയാണേ. ഓക്കെ. എത്ര കിലോമീറ്റർ? ഇൻഷുറൻസ് പുതിയത്. ടാക്സ് പുതിയത്. ടെസ്റ്റ് പുതിയത്. കിലോമീറ്റർ നാളെയാണ് ടെസ്റ്റ്. കിലോമീറ്റർ 86. ഈ വണ്ടി പുതിയ ടയറായിട്ടാണ്. ടയർ 2 ഫ്രണ്ടിൽ പുതിയ ടയറുണ്ട്. ബാക്ക് 2 റീസോൾ ഉണ്ട്. സൈഡ് ഡോറുണ്ട്. ഇതിൻ്റെ വില 2,20,000 രൂപയാണ് ഇതിൻ്റെ വില. എഞ്ചിൻ സൈഡൊക്കെ പക്കയല്ലേ? എഞ്ചിൻ സൈഡൊക്കെ നന്നായിരിക്കുക, വൃത്തിയായിട്ടിരിക്കുക. ഓക്കെ. അടുത്ത ഇത് 2015 ലാസ്റ്റ് ട്രാവലർ ഡെലിവറി വാൻ. ഇത് 3050 കച്ചൈസാണ് വണ്ടി. സിംഗിൾ ഓണറാണ്. 56,000 കിലോമീറ്റർ. കമ്പനി ടയർ മാറിയിട്ട് ഇപ്പോൾ ഞാൻ 4 പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട്. പേപ്പറൊക്കെ 1 വർഷമായി പേപ്പർ കിടപ്പുണ്ട്. ഈ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്ത് കൊടുക്കും. നല്ല വണ്ടിയാണ്. അല്ല, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വർക്ക് സീറ്റ് കവർ ചെയ്ത് കൊടുക്കും. സീറ്റ് കവറും മാറ്റും ചെയ്ത് കൊടുക്കാം. എത്ര ചോദ്യം? ഇതിൻ്റെ വില 6,40,000 രൂപ. ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെ? 56,000 കിലോമീറ്റർ. കമ്പനി ടയർ മാറിയിട്ട് 4 പുത്തൻ ടയർ ഞാനിപ്പോൾ ഇട്ടു. 4 പുത്തൻ ടയർ കിടപ്പുണ്ട്. വേറെ പറയത്തക്ക ഒന്നുമില്ല. സിംഗിൾ ഓണർ, ഒറ്റ ഓണർ ഉണ്ട്. കിലോമീറ്റർ ഒക്കെ ജെനുവിൻ കിലോമീറ്റർ. നമുക്ക് അതിനകത്ത് വേറെ വ്യത്യാസമൊന്നും വരത്തില്ല. ഇവിടെ 2,40,000 കിലോമീറ്റർ വണ്ടിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അത് കൂടെ കിടക്കും. കമ്പനി ടയർ ഊരി മാറ്റിയിട്ട് പുതിയ ടയർ ഇട്ടു. എത്ര ചോദ്യം? 6,40. 6,40. ഫുള്ള് പണിഞ്ഞിട്ടേക്ക്. 5 ലക്ഷം രൂപ ലോൺ കിട്ടും. ഫുള്ള് സർവീസ് പണിഞ്ഞിട്ടേക്ക്. 2012 ടാറ്റ AC സിപ്പാണ്. ഇത് 86,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്. 2 പുത്തൻ ടയറുണ്ട്. 2 ഹാഫ് ടയറുണ്ട്. ഇൻഷുറൻസ് പുതിയത്. ടെസ്റ്റ് പുതിയത്. ടാക്സ് പുതിയത്. എല്ലാം പുതിയതാണ്. ഇതിൻ്റെ വില 1,15,000 രൂപയാണ് ഇതിൻ്റെ വില. 1,15. 1,15,000. ഈ 1,15 ഒക്കെ ഉള്ള ഈ വണ്ടിയൊക്കെ നമുക്ക് എത്ര രൂപ ഇറക്കാൻ പറ്റും? ഇതിന് ഫിനാൻസ് തരത്തില്ല. ഈ വണ്ടിക്ക് ഫിനാൻസ് കിട്ടത്തില്ല. ചോദിക്കുന്ന വണ്ടിക്ക് ഫിനാൻസ് ഇല്ലയോ? അല്ല, ഇതിന് കിട്ടത്തില്ല. ഇത് റെഡി ക്യാഷ് ഇല്ലേ? ഇത് റെഡി ക്യാഷ്. 1,15,000 രൂപ. ഏത് വർഷമായിരുന്നു? 2012 വണ്ടി. എന്നാലും കിട്ടൂല ഫിനാൻസ്? അല്ല, അവർ ചില വണ്ടികൾക്ക് തരത്തില്ല. വേറെ അപാകതകളൊന്നുമില്ല? ഒന്നുമില്ല. നല്ല വണ്ടി. ഒരു വൃത്തി വണ്ടി. ഒരു 2012 വണ്ടിയെ സംബന്ധിച്ച് ഒരു 75-80% ഒക്കെ ഉണ്ട്. നമ്മൾ ഒരു വണ്ടിക്ക് 100% പറയത്തില്ല. യൂസ്ഡ് വണ്ടി അല്ലേ? മാത്രമല്ല, വണ്ടി ഇനി 1000 കിലോമീറ്റർ ഓടിയ വണ്ടിയാൽ പോലും നമുക്ക് അതിനകത്ത് 100% പറയാറില്ല. കാരണം മോട്ടാറാണ്. മനുഷ്യനൊക്കെ വളരെ മോശം അവൻ്റെ സ്വഭാവം. ചിലപ്പോൾ നല്ല കൂറായിരിക്കും, ചിലപ്പോൾ കൂറ് മാറും. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. 1000 കിലോമീറ്റർ ഓടിയ വണ്ടി ഉണ്ടായിരുന്നു നമ്മുടെ, പക്ഷേ നമുക്ക് അതിന് പറയാൻ പറ്റത്തില്ല. നിലവിൽ കാണുന്ന കണ്ടീഷൻ പറഞ്ഞു കൊടുക്കും. അതേ മാർഗ്ഗം, വേറെ മാർഗ്ഗമില്ല. ഓക്കെ. അടുത്തത് 2017 സുപ്രോ കാർഗോ.
കാർഗോ ആണേ. അതും 72,000 കിലോമീറ്റർ. 2 പുത്തൻ ടയറുണ്ട്, 2 ഹാഫ് ടയറുണ്ട്. ഇൻഷുറൻസ് പുതിയത്, പേപ്പേഴ്സ് എല്ലാം പുതിയതാണ്, ടെസ്റ്റൊക്കെ പുതിയതാണ്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. അപാകതയൊന്നും വരത്തില്ല ഇതിനകത്ത്. അപ്പോൾ ഇതാണ് വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതിൻ്റെ വില 2,60,000 രൂപയാണ് ഇതിൻ്റെ വില. ഇതിന് 2 രൂപ ഫിനാൻസ് കിട്ടും, ലോൺ കിട്ടും. 2 രൂപ ലോൺ കിട്ടും. ഇത് മഹീന്ദ്ര ലോക്കിംഗ് ആണ്, ടിപ്പറാണ്. 2012 പവർ സ്റ്റിയറിംഗ് ഇല്ല. ഇൻഷുറൻസ് പുതിയത്, ടെസ്റ്റ് പുതിയത്, ടയേഴ്സ് എല്ലാം റീസോളാണ്. ബോഡിയൊക്കെ നല്ല ബോഡിയാണ്, തടവോ കാര്യങ്ങളോ ഒന്നുമില്ല. മെക്കാനിക്കൽ സൈഡെല്ലാം ഓക്കെയാണ്. ഇതിൻ്റെ വില 5 ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില. 4,15 ലക്ഷം രൂപ വരെ, 4 രൂപ മുതൽ 4,15 വരെ ഫിനാൻസ് കിട്ടും. ഈ ബോഡിയൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുക, ബോഡി തടവോ കാര്യങ്ങളൊന്നുമില്ല. അതിനടുത്ത് അതിൻ്റെ അകത്ത് കാണിക്കണം, അതാണ് മെയിനായിട്ടുള്ളത്. പ്ലാറ്റ്ഫോമിൽ കാണിക്കണം, അത് മെയിൻ ഭാഗം. വേറെ അപാകതകളായിട്ടൊന്നുമില്ല. ഇതിന് അപാകമൊന്നുമില്ല. ഇതിൻ്റെ അപാകത ഈ തടവാണ്, ബോഡിക്കകത്തുള്ള തടം എല്ലാം ഉണ്ടെന്നാണ് ചോദ്യം വരുന്നത്. അതൊക്കെ പക്കയാണ്. ചേസൊക്കെ വൃത്തിയായിട്ടിരിക്കുകയാണ്. ചേസ് ഒരു അപാകതകളും ഇല്ലാത്തൊരു വണ്ടി. മഹീന്ദ്ര സൂപ്രോ ആണ്, T4 പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണ്. 5 ഇയർ പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണ്, കവേർഡ് ബോഡിയാണ്. കിലോമീറ്ററൊക്കെ എങ്ങനെയാണ്? കിലോമീറ്റർ ഈ വണ്ടി 180 ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്. ഇൻഷുറൻസ് പുതിയത്, ടെസ്റ്റ് പുതിയത്, ടാക്സ് പുതിയത്, എല്ലാ ഭാഗവും പുതിയതാണ്. ടയറൊക്കെ അത്യാവശ്യം നല്ല ടയറാണ്, എല്ലാം റീസോൾ ടയറാണ്. എത്ര ചോദിക്കുന്നത്? ഇതിൻ്റെ വില 2,65,000 രൂപയാണ് ഇതിൻ്റെ വില. പവർ സ്റ്റിയറിംഗ് 5 ഗിയർ വണ്ടിയാണ്. ഇത് 2017 ടാറ്റ സൂപ്പർഐസ് മിൻ്റാണ്. ഇത് 89,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർ. 2 പുത്തൻ ടയർ 4 പുതിയതാണ്. ഇതെന്താണ് ടയർ മൊത്തം പറക്കിയിട്ടൊക്കെ? അല്ല, അത് ഇതിനകത്ത് എല്ലാം കൂടെ ആക്കി കൊടുക്കാനായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഓ, അങ്ങനെ ടൈപ്പ്. ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയാണ്? കിലോമീറ്റർ 88,000. 88. സെക്കൻഡ് ഓണർ. ഇതിൻ്റെ വില 2,90,000 രൂപ വിലയാണ്. 2,50,000 രൂപ ലോൺ കിട്ടും ഈ വണ്ടി. 2,90 ചോദിക്കുന്ന 2,50 ലോൺ കിട്ടും ഈ വണ്ടി. 4 ടയർ പുത്തനാണ്. ഈ വണ്ടിയൊക്കെ ഏകദേശം മൈലേജൊക്കെ ഒരേപോലെ ആയിരിക്കത്തില്ലേ? മൈലേജ് എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്? ഏത് വണ്ടി ഉദ്ദേശിക്കുന്നത്? ഈ ടൈപ്പ് വണ്ടികളൊക്കെ ഓരോ വണ്ടിക്ക് ഓരോ മൈലേജാണ്. അതപ്പോൾ എത്ര കിട്ടും? അതിന് 20 കിട്ടും. ഇതിന് 22 കിട്ടും. ഇതിന് 15 കിട്ടും. ഓ, അങ്ങനെ പവർ വ്യത്യാസമുണ്ട് വണ്ടികൾക്ക്. മഹീന്ദ്ര മാക്സിമോ ആണ്. 2011 വണ്ടിയാണ്. ഇൻഷുറൻസ് പുതിയത്, ടെസ്റ്റ് പുതിയത്, ടാക്സ് പുതിയത്, എല്ലാ ഭാഗവും പുതിയതാണ്. സെക്കൻഡ് ഓണർ, സിംഗിൾ ഓണർ. സിംഗിൾ ഓണർ വണ്ടിയാണ്. കിലോമീറ്റർ എത്രയായിരുന്നു? കിലോമീറ്റർ 2 അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്. 2 അടുപ്പിച്ച് ഓടിയിട്ടുണ്ട് കിലോമീറ്റർ. അപ്പോൾ ഈ മേജർ സർവീസ് കാര്യങ്ങളൊക്കെ എല്ലാം കറക്റ്റ് സർവീസാണ്. എഞ്ചിനൊക്കെ നന്നായിരിക്കുകയാണ്, എഞ്ചിനൊന്നും പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ടെസ്റ്റ് ചെയ്തു, എല്ലാം പേപ്പർ പുതിയതാണ്. ഇതിൻ്റെ വില 1,30,000 രൂപയാണ് ഇതിൻ്റെ വില. 1,30,000. പിന്നെ ഒരു 85 രൂപ 90 രൂപ ലോൺ കിട്ടും. 100,000 രൂപ ലോൺ കിട്ടും. ഇതിൻ്റെ വില 1,30,000. 40 രൂപ 100,000 രൂപ ലോൺ ഉണ്ട്. ലോൺ കിട്ടും. ലോൺ ഇല്ല നമ്മുടെ വണ്ടിക്ക്, ഒറ്റ വണ്ടിക്കും ലോണില്ല. ലോൺ കിട്ടും. ഓക്കെ, അപ്പോൾ ഒരു 40 രൂപ ഇറക്കാം. 40 രൂപ വണ്ടി ഇറക്കാം. അടുത്ത ഇത് 2013 മാക്സിമോ പ്ലസ് ആണ്, ഓപ്പൺ ബോഡിയാണ്. ഇത് നമുക്ക് ഒരു 6 മാസത്തേക്ക് പേപ്പറെല്ലാം ഉണ്ട്. ഇതിൻ്റെ വില 1,90,000 രൂപയാണ് ഇതിൻ്റെ വില. കിലോമീറ്റർ ഒക്കെ എങ്ങനെയാണ്? കിലോമീറ്റർ ഈ വണ്ടി 1,60,000. ഓണർഷിപ്പ് രജിസ്റ്റർ സിംഗിൾ ഓണർ, ഒറ്റ ഓണർ വണ്ടിയാണ്. ഇതിൻ്റെ വില 1,90,000 1,30,000 ഫിനാൻസ് കിട്ടും ഈ വണ്ടിക്ക്. 60 രൂപ ഇറക്കാം. 60 രൂപ വണ്ടി ഇറക്കാം. ഇത് മൈലേജും കാര്യങ്ങളൊക്കെ? ഇത് മൈലേജ് 20 കിട്ടും. ഈ വണ്ടികളെല്ലാം ഡീസൽ തന്നെയല്ലേ? എല്ലാ വണ്ടി ഡീസൽ. നമ്മുടെ പെട്രോൾ വണ്ടികളേ ഇല്ല. എല്ലാം ഡീസലാണ്. ഒറ്റ വണ്ടി പെട്രോളില്ല, ഡീസലാണ് എല്ലാ വണ്ടി. അടുത്തത് 2012 മാക്സിമോ കവറിംഗ് ബോഡിയാണ്. ബോഡിയൊക്കെ നല്ല വൃത്തി ബോഡിയാണ്. ടെസ്റ്റ് ഒരു 6 മാസം കൂടെ കിടപ്പുണ്ട്. ഇൻഷുറൻസ് പുതിയ എടുത്ത് കൊടുക്കാം. പിന്നെ ടയർ 2 പുതിയതുണ്ട്. 4 പുത്തൻ ടയറാണ് വണ്ടിക്ക്. അത് സിംഗിൾ ഓണർ വണ്ടിയാണ്, ഒറ്റ ഓണർ വണ്ടിയാണ്. ഇതിൻ്റെ വില 1,45,000 ഇതിൻ്റെ വില.
ഈ പറയുന്ന വിലയൊക്കെ നെഗോസിയേഷൻ കാര്യങ്ങളൊക്കെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ചെറിയ വ്യത്യാസങ്ങൾ നമ്മുടെ വണ്ടികൾക്ക് വരും. വലിയ വ്യത്യാസമൊന്നും വരത്തില്ല. ഇത് കൂടെ ഈ വണ്ടിയിൽ കൂടാതെ നമ്മുടെ 2022 ദോസ് പ്ലസ് പവർ സ്റ്റിയറിംഗ് മാത്രമുള്ള 3 സൈഡ് ഓപ്പണുള്ള വണ്ടി കിടപ്പുണ്ട്. 8000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത് നമുക്ക് 730 കൊടുക്കാം. പിന്നെ 2012 ദോസ് കിടപ്പുണ്ട്. അത് 2012 വണ്ടി 13 രജിസ്ട്രേഷനുള്ള പുതിയ ടെസ്റ്റ് ചെയ്യുന്ന വണ്ടി കിടപ്പുണ്ട്. അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വർക്ക് ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്. അത് നമുക്കൊരു 260 കൊടുക്കാം. പിന്നെ 2018 ബൊലേറോ പിക്കപ്പ് എക്സ്ട്രാ ലോങ് 1.7 ഉണ്ട്. അത് നമുക്ക് 6 രൂപയാണ് വില. അതിന് 6 രൂപ ലോണും കിട്ടും, ഫുൾ ലോൺ കിട്ടും. പിന്നെ 2016 മാക്സിമം മിനി വാൻ കിടപ്പുണ്ട്. 2013 ദോസ് വേറെ കിടപ്പുണ്ട്. കുറേ വണ്ടികൾ വർക്കായിട്ട് കിടപ്പുണ്ട്. വർക്കിന് വേണ്ടി കിടക്കുന്ന കുറേ വണ്ടികൾ കിടപ്പുണ്ട്. അതൊക്കെ ഈ ആഴ്ചയൊക്കെ ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് പണി തീർന്നിറങ്ങും. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതെല്ലാം കാണിക്കാം. അപ്പോൾ നമ്മളെ ഇവിടുത്തെ വീഡിയോകളെല്ലാം അവസാനിച്ചിട്ടുണ്ട്. നിങ്ങൾ കാണാൻ ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയ ബിസിനസ് തുടങ്ങാൻ താല്പര്യപ്പെട്ടിരുന്ന ആൾക്കാർക്ക് ചെറിയ വണ്ടികൾ എടുക്കണം അല്ലെങ്കിൽ ചെറിയ തുകയിലുള്ള വണ്ടികൾ എടുക്കാൻ താല്പര്യപ്പെട്ടിരുന്ന എന്നാൽ ഇതിനുള്ള ഒരു ഷോപ്പ് കണ്ടെത്താൻ പറ്റാതിരുന്ന ഒട്ടനവധി ആൾക്കാർക്ക് ഞാൻ ചെയ്ത ഈ വീഡിയോ ഉപകാരപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊള്ളുന്നു. അപ്പം നിങ്ങൾക്ക് നല്ല നല്ല വണ്ടികൾ ഇവിടെ വന്ന് ചൂസ് ചെയ്ത് നല്ല മെക്കാനിക്കലിനെയൊക്കെ കൊണ്ടുവന്ന് നോക്കി നല്ല വൃത്തിയായിട്ടുള്ള വണ്ടികൾ എടുത്തുകൊണ്ട് പോകണം. ഇവിടെ വൃത്തികേടായിട്ടുള്ള വണ്ടികൾ കിടപ്പുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, നല്ല വൃത്തിയുള്ള വണ്ടികൾ തന്നെയാണ്. അപ്പം യൂസ്ഡ് വണ്ടിയാണ്. അപ്പം നിങ്ങൾ നല്ലപോലെ ചൂസ് ചെയ്ത് നല്ല മെക്കാനിക്കലിനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് നല്ല നല്ല വണ്ടികൾ എടുത്തുകൊണ്ട് പോവുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിച്ചുകൊള്ളുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ ബൈ.